അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മയിൽ എല്ലാം കണ്ടല്ലേ, കോല എല്ലാത്തിനും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ കാംസ്ലി ഹിൽ സിറ്റി ഫാമിലെ അടുത്ത കാഴ്ചകളിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഷീപ്പിനെ പറ്റിയാണെന്ന് പറയാൻ പോകുന്നത്. ഷീപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ ചെമ്മരിയാട്. അതിൻ്റെ നമ്മൾ കമ്പിളിപ്പുതപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ രോമം എടുക്കില്ലേ, അത് അവരെങ്ങനെയാണ് ആ രോമം ട്രിം ചെയ്തെടുക്കുന്നത് അതിനെക്കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതെല്ലാം നമുക്ക് ഇതിലൂടെ കാണാം. അങ്ങനെ ഞങ്ങൾ ഷീപ്പിനെയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഭാഗത്തോട്ട് വന്നു കേട്ടോ. അവിടെ പല പല ഓപ്പൺ കൂടുകളിലായിട്ടാണ് പിന്നെ ഇങ്ങനെ ചെമ്മരിയാടിനെ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് 2-3 എണ്ണം ഉണ്ട്. ചില സ്ഥലത്ത് കുഞ്ഞ് ചെമ്മരിയാടുണ്ട്, ചിലർക്ക് വലുതുണ്ട്, ചില സ്ഥലത്ത് പിന്നെ അവരുടെ വൂളില്ലേ, അതിൻ്റെ രോമം കളഞ്ഞ ചെമ്മരിയാടുകളുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ സാധാരണ ടൈപ്പ് ആടുകളുണ്ട്, അങ്ങനെ അല്ലാത്ത ഇതുണ്ട്. പല കാറ്റഗറിയിലുള്ള ആടുകളുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഇവിടെ ഫീഡ് ചെയ്യാൻ പറ്റും. നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റും. ഫീഡ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അവർ നമുക്ക് ഇതുപോലെ കവറിൽ ഫീഡ് ചെയ്യാനുള്ളത് തരും. ഒരു പുല്ലാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പം പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ആടിനെയൊക്കെ തൊടാനും ഇങ്ങനെ തലോടി കൊടുക്കാനും അതിനൊക്കെ ഇതുപോലെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്നതുകൊണ്ട് അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടെ ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞു. വൂളെടുക്കുന്ന ആടിൻ്റെ സ്കിന്നില്ലേ, നമ്മുടെ സ്കിന്നല്ല സോറി രോമം എടുക്കുന്ന ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ് കാണാൻ. നമ്മൾ ഈ ചെമ്മരിയാടിൻ്റെ വൂള് റിമൂവ് ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ഷീപ്പ് ഷിയറിങ് കേട്ടോ. അതുപോലെ നമ്മളൊക്കെ മുടി ഒക്കെ ട്രിം ചെയ്യില്ലേ, അതുപോലെ ഈ ഷീപ്പിൻ്റെ ഈ വൂള് റിമൂവ് ചെയ്യുന്നതിന് ഷിയറിങ് ചെയ്യുന്നതിൻ്റെ പേരാണ് ഷോൺ. ഷിയർ ചെയ്യുന്നത് നമ്മൾ ട്രിം ചെയ്യാന്ന് പറയുന്നവരും ഷോൺ ചെയ്യാന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ഡോഗിനെ കണ്ടോ നിങ്ങൾ? ഈ ഒരു ഡോഗിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ പോലെ വീട് കാവലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. അതല്ലാതെ തന്നെ ശരിക്കും ഒരു ജോലിക്കാരൻ, നമ്മളൊരു കമ്പനിയിൽ നമ്മളൊരു ജോലി ഏൽപ്പിക്കുന്ന പോലെ തന്നെ ഒരു ജോലി ഈ ഡോഗിനുണ്ട്. അത് എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഡോഗ് പുള്ളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ അയാളും ആ ഡോഗിൻ്റെ കളിക്കനുസരിച്ച് അതിനെ കൊഞ്ചിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് കാണാൻ വന്നിരിപ്പുണ്ട്. പക്ഷേ ഇത്രയൊന്നും അല്ല സാധാരണ ഇവിടെ ആൾക്കാരുണ്ടാവുക. ഇപ്പോൾ നമുക്ക് ഈ കോവിഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കുറച്ച് കുറവാണ് ഇവിടെ. നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളിയപ്പോൾ ഈ ഡോഗിനെ പറ്റി പറയും. ഈ ഡോഗ് എന്ന് പറയുന്നത് പണി ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ, ഒരുപാട് കഷ്ടപ്പെട്ട് പണി ചെയ്യുന്നൊരു ഡോഗാണെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയപ്പോൾ ആ ഡോഗിനെ അവിടെ ഒരു സൈഡിൽ കെട്ടിയിട്ടു. അത് കഴിഞ്ഞ് പുള്ളി ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോവുകയാണ്. പുള്ളി ഓരോന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ചെമ്മരിയാട് അതിനെ പറയുന്നതാണ് ലാമ്പ് കേട്ടോ. കുട്ടി, നമ്മൾ ആട്ടിൻകുട്ടി എന്നൊക്കെ പറയുന്ന മാതിരി ചെറിയ ഇതിന് പറയുന്നത് ലാമ്പ്. അതുപോലെ തന്നെ വലിയ മെച്ചോർഡായതിനെ പറയുന്നതാണ് ഷീപ്പ്. ലാമ്പിൽ നിന്ന് കുറച്ച് വൂള് എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഷീപ്പിൽ നിന്നാണെങ്കിൽ അത്യാവശ്യം നല്ല വൂള് എടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു ഷീപ്പിൽ നിന്ന് എടുക്കുന്ന വൂളിനെ അതിനെ പറയുന്ന പേരാണ് ഫ്ലീസ്. അതുപോലെ തന്നെ കുറേ ഷീപ്പുകളിൽ നിന്ന് വൂളെടുക്കുന്ന അതിനെ പറയുന്ന പേരാണ് എഗ് ക്ലിപ്പ് കേട്ടോ. പിന്നെ പുള്ളി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഏകദേശം 700 and something ആനിമൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഷീപ്പ് കാര്യങ്ങളെല്ലാം കൂടി ആയിട്ട്. അതുപോലെ തന്നെ ഒരു ഷീപ്പിന് ഏകദേശം 42 to 43 കിലോ വരെ വരും കേട്ടോ ചെറിയതിന്. വലിയ ഷീപ്പൊക്കെ ആണെങ്കിൽ 86 കിലോ വരെ വരും എന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഷീപ്പിൽ നിന്ന് ഏകദേശം ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഷീപ്പിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോ തൊട്ട് ഒരു 10 കിലോ ആ റേഞ്ചിൽ നമുക്ക് ഒരു വർഷം ഒരു ഷീപ്പിൽ നിന്ന് വൂളെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ വൂളിന് $25 വരെയൊക്കെ പെർ കിലോ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ പുള്ളി ഇനി ഷിയറിങ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുവാണ്. ഈ ഒരു തൊട്ടിൽ പോലെ കിടക്കുന്നത് കണ്ടോ, അതെന്ന് പറയുന്ന ആടിനെ മീൻസ് ഷീപ്പിന് ഇടാനുള്ളതല്ല. അത് പുള്ളിക്ക് തന്നെ, അതായത് ഈ ഷിയറിങ് ചെയ്യുന്ന ആൾ, ഷോൺ ചെയ്യുന്ന ആൾ ആരാണോ അയാൾക്ക് ഹാങ് ചെയ്ത് കിടക്കാനുള്ളതാണ്. അതായത് ഈ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്നാണ് പുള്ളി പറയുന്നത് ഈ ഷീപ്പിനെ ഷോൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് തവണ ഇങ്ങനെ ഒരുപാട് സമയം കുനിഞ്ഞൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം വരില്ലെന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ പുള്ളിയുടെ ഷൂസിനെ പറ്റി പുള്ളി പറഞ്ഞായിരുന്നു.
ഷൂസ് എന്ന് പറയുന്നത് എന്താ പറയുക, നല്ല ഗ്രിപ്പുള്ള ഒരു പ്രത്യേക തരം ഷൂസാണ്. കാരണം തെന്നിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ചാക്ക് നൂലൊക്കെ വെച്ചിട്ട് അതുപോലത്തെ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുണ്ടാക്കിയതാണ്. അതുമാതിരി ആ ഒരു കത്രികേനെ പറ്റി പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കത്രിക സാധാരണ ഇത് ഷോൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ പുള്ളി അത് യൂസ് ചെയ്യുന്നില്ല. പുള്ളി ഇപ്പോൾ ഈ ഷോൺ ചെയ്യുന്ന ഒരു സംഭവം കണ്ട, നമ്മുടെ ട്രിമ്മർ പോലെ തന്നെയുള്ള ഒരു സംഭവമാണ്. അത് വെച്ചാണ് പുള്ളി ചെയ്യാൻ പോകുന്നത്. പിന്നെ പുള്ളി നമ്മളോട് ചോദിക്കുകയാണ്, ഇവിടെ 2 ആടുകളുണ്ട്, ആ രണ്ട് ഷീപ്പുണ്ട്. ആ ഷീപ്പിൽ ഒരു വലുതുമുണ്ട് ഒരു ചെറുതുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് ചോദിക്കും. നമ്മളുടെ ഇതനുസരിച്ച് നമ്മളെന്തായാലും സ്വാഭാവികമായിട്ടും പറയുന്നത് എന്താണ്, വലിയത് വേണമെന്ന് അല്ലേ. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വലുത് മതിയെന്ന്. അപ്പോൾ പുള്ളി പോയിട്ട് അതിലത്തെ വലിയ ഷീപ്പിനെയും കൊണ്ട് ഇപ്പോൾ വരും. അങ്ങനെ ഷീപ്പിനെ ഒരു മൽപ്പിടുത്തമൊക്കെ നടത്തിയിട്ടാണ് പുള്ളി ഇവിടെ എത്തിച്ചത് കേട്ടോ. അങ്ങനെ ഷീപ്പിനെ എത്തി, അത് ഇരിക്കുന്നതുണ്ടോ. പുള്ളി ഷീപ്പിനെ പറ്റി പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഡോഗ് അവിടെ കിടന്ന് ബാർക്ക് ചെയ്ത് തുടങ്ങി. ബാർക്ക് ചെയ്ത് എന്നെ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനാണ് ഇവിടെ സംസാരിക്കാൻ, നീയല്ലെന്ന്. പിന്നെയും ബാർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ പുള്ളി എന്ത് ചെയ്യും, പുള്ളിയുടെ തൊപ്പി ഒഴിയിട്ട് അങ്ങ് കാണിക്കും. അപ്പോൾ പിന്നെ ഡോഗ് ഒന്നും മിണ്ടില്ല, അടങ്ങി ഒതുങ്ങി അവിടെ നിൽക്കോട്ട്. പിന്നെ പുള്ളി ഷീപ്പിനെ ഷോൺ ചെയ്യുന്നതിനെ പറ്റി പറയുവാണ്. അതിൻ്റെ വൂൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഷീപ്പ് നല്ല ഹെൽത്തി ആയിരിക്കണം. അതിൻ്റെ പല്ല്, കണ്ണ്, നഖം, അതുപോലെ തന്നെ ചെവി, അതെല്ലാം നല്ല ഹെൽത്തി ആയിരിക്കണം എന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ. പിന്നെ അല്ലാത്ത വശം അങ്ങനെ ഇതിൻ്റെ വൂള് റിമൂവ് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുള്ളി പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഷത്തിൽ ഒരിക്കലെങ്കിലും എല്ലാ ഷീപ്പിൻ്റെയും വൂൾ എടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ ഈ ഷീപ്പിന് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. അത് കാരണം ഈ വൂള് ഒരുപാട് കൂടി വരുമ്പോൾ അതിൻ്റെ ചൂട് സഹിക്കാൻ പറ്റാണ്ട് ഷീപ്പ് മരിച്ചു പോകാൻ, അതായത് ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വൂള് റിമൂവ് ചെയ്യണം. അതുമാതിരി ഇവർ പിന്നെ പറയുന്നത് എല്ലാ സമ്മറിലും അതുപോലെ തന്നെ സ്പ്രിംഗ് സീസണിലുമാണ് ഈ ഷിയറിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പുള്ളി ഷിയറിങ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പറഞ്ഞല്ലോ പുള്ളി ആ ട്രിമ്മറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പുള്ളി അതിനകത്ത് കണ്ടോ ഹാങ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കും, അപ്പോൾ അധികം പെയിൻ വരില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതുമാതിരി ഈ ട്രിം ചെയ്തെടുക്കുന്നത്, അതായത് ഷോൺ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഇതിനെ അടക്കി നിർത്തണം. പക്ഷേ ഈ കണ്ടിടത്തോളം ഇത് എന്താ പറയുക, ഈ ഷീപ്പ് വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കുന്നില്ല, അടങ്ങി ഒതുങ്ങിയിരുന്ന് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കും വലിയ കുഴപ്പമില്ല. നമുക്ക് കാണുമ്പോൾ എളുപ്പം തോന്നുമെങ്കിലും നല്ല ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണെന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറേ സമയമെടുത്ത് ചെയ്യണ്ടല്ലോ. അതുമാതിരി ആ പുള്ളിയുടെ ആ ഷൂസിനെ പറ്റി പറഞ്ഞല്ലോ, കാരണം ആ ഗ്രിപ്പ് ഉള്ള അതേ മോഡലുള്ള ഷൂസ് അല്ല എങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ആടും ഇതാക്കുന്നതിനനുസരിച്ച് അതങ്ങ് തെന്നിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തെന്നിപ്പോകുമ്പോൾ എന്തായിരിക്കും, ആടിന് എന്തെങ്കിലും അപകടം പറ്റാനുള്ള ചാൻസ് ഉണ്ട് ഈ ഷോൺ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർബന്ധമാണ്. അങ്ങനെ ഈ ഷൂസിൻ്റെ കേസ്, അതുപോലെ തന്നെ ഈ ബാക്ക് പെയിൻ വരാതിരിക്കാൻ പുള്ളി ആ ഹാങ് ചെയ്ത് നിൽക്കുന്ന സംഭവം പുള്ളി നല്ല വൃത്തിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ബാർബർ ഷോപ്പിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മൾ തന്നെ മുടിയൊക്കെ ട്രിം ചെയ്തെടുക്കില്ലേ, മുട്ടത്തലയാക്കില്ലേ, അതേപോലെ ഉണ്ട് ആടിൻ്റെ അത് ചെയ്യുമ്പോഴേ. ഫുള്ള് എന്താ പറയുക കളർ, ഇതൊരു ബ്രൗൺ കളർ, ലൈറ്റ് ബ്രൗൺ കളറാണ് ഈ ഷീപ്പിൻ്റെ വൂളെന്ന് പറയുന്നത്. അതുമാതിരി വൂളിലും പ്രത്യേകതയുണ്ട്. വൈറ്റ് കളർ വൂളാണെങ്കിൽ ഇവിടെ നല്ല വില കിട്ടും എന്നാണ് പറയുന്നത്. അതായത് ആ വൈറ്റ് കളർ വൂളിനെ നമുക്ക് വേറെ കളറിലോട്ടൊക്കെ മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ ആ വൈറ്റ് കളറാണെങ്കിൽ അതിനാണ് കൂടുതൽ സെയിൽ വാല്യൂ ഉള്ളതെന്നാണ് പറയുന്നത്. ഈ വൂള് കൊണ്ടുള്ള ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൂട് കാലത്ത് ചൂടിൻ്റെ കാഠിന്യം കുറച്ച് നമുക്ക് ചെറിയ രീതിയിൽ തണുപ്പ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് നമ്മൾ ജാക്കറ്റൊക്കെ ഇടുമല്ലോ, ഈ ജാക്കറ്റിനകത്തൊക്കെ അവർ ഈ വൂള് നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് നമുക്ക് നമ്മുടെ ശരീരത്തിലോട്ട് അടിക്കാതെ അത് ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൂള് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വൂള് വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പല അവർ കാറ്റഗറൈസ് ചെയ്യും ഇതെല്ലാം. വൂള് തന്നെ നല്ല ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ, തരം തിരിക്കും അവർ. അതുപോലെ തന്നെ ഈ കളറ് ഇപ്പോൾ ബ്രൗൺ കളറാണെങ്കിൽ ബ്രൗൺ കളർ മാത്രം ഇടുന്ന
ഒരു വലിയൊരു കൊട്ടയുണ്ട്, അതിനകത്തോട്ട് അവർ അതെല്ലാം ഇടും. എന്നിട്ട് അത് ഫുൾ ഫില്ല് ആയി വരുമ്പോൾ അവരത് സെയിൽ ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് ഇതെല്ലാം ഷേവിങ് അതൊക്കെ തീർന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഷീപ്പ് ഷിയറിങ് ഷോ കാണുന്നത്. എന്തായാലും നല്ല രസമുണ്ട്. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് അവർ പറഞ്ഞു കൊടുക്കും എല്ലാ കാര്യങ്ങളും. ഇപ്പം നമ്മൾ സംശയമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ എല്ലാം പറഞ്ഞു തരും നമുക്ക്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ഷോയിൽ മീൻസ് ഷെയർ ചെയ്ത് കളഞ്ഞിരിക്കുന്ന അതാണ് അവിടെ എല്ലാം ഇരിക്കുന്നത്. ഇവരിതുപോലെ ഷോൺ ചെയ്ത് ഇട്ടിരിക്കുന്ന കുറേ ഷീപ്പുകൾ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. കുറേ കൂട്ടമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ വൈറ്റ് കളറുള്ളതുണ്ട്, ഈ കളറുള്ളതുണ്ട്, ബ്ലാക്ക് കളറുള്ള അതും ഞാൻ കണ്ടു കേട്ടോ. ഇവർക്ക് ഇവിടെ ഷീപ്പിൽ നിന്നുള്ള ആദായം എന്ന് പറയുന്നത് ഷീപ്പിൻ്റെ ഇതുപോലെ ബൂൾ എടുത്തിട്ട് അത് സെയിൽ ചെയ്യാൻ പറ്റും. അതുമാതിരി ഷീപ്പിൻ്റെ മീറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിൽക്ക് എല്ലാം അവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. പിന്നെ ഷീപ്പിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറമ്പിലൂടെ കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ചല്ലോ, എവിടെ ഏക്കർ കണക്കിന് സ്ഥലമാണ്. കാരണം കുന്നും പ്രദേശങ്ങൾ, ഒരു 4-5 കുന്നും പ്രദേശം ഒരുമിച്ച് കൂടി അത് ഫുള്ള് ഈ ഒരു ഫാമിൻ്റെ അണ്ടറിലാണ് കേട്ടോ. അവിടെ ഫുള്ള് ഇങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങ് അഴിച്ചു വിട്ടേക്കാണ് മേയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവയ്ക്ക് സുഖമായിട്ട് പല സ്ഥലത്തും ഇങ്ങനെ തടാകങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാം. പിന്നെ നല്ല പച്ചപ്പുല്ലാണ്, ഓർഗാനിക് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഇതൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്ന പോലെയുള്ള വാക്സിൻ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അല്ലാതെ ഭക്ഷണ കാര്യങ്ങളാണെങ്കിൽ കുറച്ച് അങ്ങനത്തതുണ്ട്. പക്ഷെ കൂടുതലും ഇവർക്ക് പുല്ല് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഷീപ്പിൻ്റെ വൂളെടുക്കുന്ന ദൗത്യം തീർന്നിരിക്കുകയാണ്. പുള്ളി അതിൽ ഇറങ്ങി ഷീപ്പിനെ ഇനി തിരിച്ചതിനകത്തോട്ട് പറഞ്ഞു വിടുവാണ്. നീ കണ്ടുകൊണ്ട് കേട്ടോ, ഷീപ്പിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കേ. അതിൻ്റെ വൂളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മളെ തലയൊക്കെ മുട്ടടിച്ച മാതിരി ഷീപ്പിൻ്റെ രൂപയെ മാറിപ്പോയി. കണ്ടോ എന്ത് നല്ല ഭംഗിയാണല്ലേ. ഇപ്പോൾ പുള്ളിനി അതിനെ തിരിച്ച് അതിൻ്റെ കൂട്ടിലോട്ട് തന്നെ പറഞ്ഞു വിടുവാണ്. പിന്നെ അത് കഴിഞ്ഞതിന് പുള്ളി ഇവിടത്തേക്ക് വൂളോ അതെല്ലാം എടുത്ത് അതിൻ്റേതായിട്ടുള്ള കൊട്ടകളിലോട്ട് ഇടണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുകയാണ്. അതിന് മുന്നേ പുള്ളി ഞങ്ങളോടായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന് നമ്മളോട് പറയുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യാനുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, നേരത്തെ പറഞ്ഞല്ലോ എത്ര സമയം കൊണ്ടാണ് ഇതിൻ്റെ വൂളെടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയോട് ചോദിക്കുകയാണ്. After 1 year, again we can do. Yeah, so spring summer is the ideal time to sheep. Oh, okay. So spring summer every year is when all sheep get shorn. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും സ്പ്രിങ്ങും സമ്മറും ടൈമിലാണ് ഷീപ്പിൻ്റെ ഇത് വൂളെടുക്കുന്നത്. അതുപോലെ തന്നെ 1 year ടൈം എടുക്കും ഇത് വീണ്ടും ഗ്രോ ചെയ്ത് വരാൻ. കാംസ്ലി ഹിൽ സിറ്റി ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായി. ബൈ.